അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മുഹിബ്ബീങ്ങളെ, ഒരിക്കൽ ബഹുമാനപ്പെട്ട ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ വന്നുകൊണ്ട് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, യാ റസൂലല്ലാ, ഇന്നി ഉഖ്സിറു സ്വലാത്ത അലൈക, ഫഖം അജ്അലു ലക മിൻ സ്വലാത്തി, ഞാൻ ധാരാളം സ്വലാത്ത് അവിടുത്തെ പേരിൽ ചൊല്ലുന്നവനാണ് നബിയെ, ഇനി എൻ്റെ ജീവിതത്തിലെ എത്ര ഭാഗം ഞാൻ സ്വലാത്ത് ചൊല്ലേണ്ടതുണ്ട്, എൻ്റെ ജീവിതത്തിലെ ഇബാദത്തിലെ എത്ര ഭാഗം അവിടുത്തെ സ്വലാത്തിന് വേണ്ടി ഞാൻ മാറ്റിവെക്കേണ്ടതുണ്ട് എന്ന് അല്ലാഹുവിന്റെ റസൂലിനോട് ചോദിച്ചപ്പോൾ അവിടെ നിന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, മാ ശഅത, യാ ഉബയ്യെ, നിനക്ക് നിന്റെ കൈവനുസരിച്ച്, നിന്റെ സൗകര്യമനുസരിച്ച്, നീ അത്ര ചൊല്ലുന്നുണ്ടോ അത്ര ചൊല്ലിയാൽ അത് നിന്റെ ജീവിതത്തിൽ ബർക്കത്തുണ്ടാക്കുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, അർറുബുഅ, ഇനി എന്റെ ജീവിതത്തിലെ നാലിൽ ഒരു ഭാഗം ഞാൻ സ്വലാത്ത് ചൊല്ലി തീർക്കുന്നവയെ, എന്റെ ഇബാദത്തിലെ നാലിൽ ഒരു ഭാഗം ഞാൻ സ്വലാത്തിന് വേണ്ടി മാറ്റിവെക്കും നബിയെ എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് അല്ലാഹുവിന്റെ റസൂല് പറഞ്ഞു, മാ ശഅത ഫയിൻ സിത്ത ഫഹുവ ഖൈറു ലക, നിനക്ക് നിന്റെ സൗകര്യമാണ്, നീ അത്ര ചെയ്യ ചൊല്ലുകയാണെങ്കിൽ അത് അതിന്റെ ബർക്കത്തിന് ജീവിതത്തിലുണ്ടാകും, ഇനി ഒന്നും കൂടി ഫയിൻ സിത്ത നീ ഏറ്റുകയാണെങ്കിൽ ഫഹുവ ഖൈറു ലക, അതിന്റെ നിനക്ക് ജീവിതത്തിൽ വല്ലാത്ത ഖൈറുണ്ടാക്കി തരും എന്ന് പറഞ്ഞപ്പോൾ ബഹുമാനപ്പെട്ടവർ വീണ്ടും പറഞ്ഞു, നബിയെ, അൻ നിസ്ഫ, എന്റെ ജീവിതത്തിലെ എന്റെ ഇബാദത്തിലെ പകുതി സമയം പകുതി ഭാഗം അവിടുത്തെ സലാത്തിന് വേണ്ടി ഇനി എന്റെ ജീവിതത്തിൽ ഞാൻ മാറ്റിവെക്കുമെന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്നും അവ്വാബിന്റെ റസൂൽ ആ മറുപടി കേട്ടപ്പോഴും അവ്വാന്റെ റസൂൽ പറഞ്ഞത്, മാ ശഅത, നിന്റെ സൗകര്യം നീ ഉദ്ദേശിച്ച രീതിയിലാവട്ടെ, പക്ഷേ ഫയിൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, പകുതി മാത്രം നീ ആക്കാതെ വീണ്ടും അതിനെ കൂട്ടുകയാണെങ്കിൽ അത് നിനക്ക് ഖൈറാണ് ഉബയ്യെ. അവ്വാബിന്റെ റസൂൽ സൂചിപ്പിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹു ഏതായാലും മുത്തുനബിക്കിതത്തിൽ ഒന്നും കൂടി ഞാൻ കൂട്ടാൻ ആഗ്രഹമുണ്ട് എന്ന് മനസ്സിലാക്കിയപ്പോൾ ബഹുമാനപ്പെട്ടവർ പറഞ്ഞു, ഫുൽസൈനി, എന്റെ ജീവിതത്തിലെ മൂന്നിൽ രണ്ട് ഭാഗം ഞാൻ പകുതിയല്ല നബിയെ, മൂന്നിൽ രണ്ട് ഭാഗം അതിനു വേണ്ടി മാത്രം സ്വലാത്തിന് വേണ്ടി മാത്രം ഞാൻ മാറ്റിവെക്കും എന്ന് പറഞ്ഞപ്പോൾ അവിടെ നിന്ന് അല്ലാഹുവിന്റെ റസൂല് വീണ്ടും പറഞ്ഞത്, മാ ശഅത ഫയിൻ സിത്ത ഫഹുവ ഖൈറുൽ ലക, നീ കൂറ്റുകയാ ഇനി ഒന്നും കൂടി ജാസ്തിയാക്കുകയാണെങ്കിൽ അധികരിപ്പിക്കുകയാണെങ്കിൽ അത് നിനക്ക് ഖൈറായിരിക്കും ഉബയ്യെ, അത് നിനക്ക് ഖൈറായിരിക്കും ഉബയ്യെ എന്ന് അബൂബക്കർ റസൂൽ സൂചിപ്പിച്ചപ്പോൾ അവിടെ നിന്ന് ബഹുമാനപ്പെട്ടവർ അവസാനം അവിടെ നിന്ന് പറഞ്ഞൊരു വാക്കാണ്, അജ്അലു ലക സ്വലാത്തി കുല്ലഹ, എന്റെ ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട സമയങ്ങളിലും എന്റെ പ്രധാനപ്പെട്ട ഇബാദത്തുകളൊക്കെയും കഴിഞ്ഞതിന് ശേഷം ഞാനിനി ചൊല്ലിത്തീർക്കുന്നത് അവിടുത്തെ പേരുള്ള സ്വലാത്തായിരിക്കും നബിയെ, എന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങൾ അത് സദാ സ്വലാത്തായിരിക്കും നബി എന്ന് പറഞ്ഞപ്പോൾ അബ്ബാബിന്റെ റസൂൽ അവിടെ സന്തോഷത്തോടുകൂടെ ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹുവിനോട് അവസാനമായ ഒരു മറുപടി പറയുന്നുണ്ട്. വളരെ ശ്രദ്ധേയമായ ഒരു മറുപടിയാണ്. എന്താണ് പറഞ്ഞത്? ഇവൻ അങ്ങനെ നീ ചെയ്യുകയാണെങ്കിൽ ഈ രീതിയിൽ നീ ഇപ്പോൾ പറഞ്ഞതുപോലെ നിന്റെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സമയങ്ങളിലൊക്കെ നീ സ്വലാത്ത് ചൊല്ലുമെന്ന് നീ ഇപ്പോൾ നീ പറഞ്ഞില്ലേ, അതുപോലെ ഏറ്റെടുത്ത് നിന്റെ ജീവിതത്തിൽ നീ കൊണ്ടുവരികയാണെങ്കിൽ നിന്റെ എല്ലാ ബേജാറുകളും ആ സ്വലാത്ത് കാരണത്താൽ അതൊക്കെയും അള്ളാഹു മാറ്റിത്തരും, എല്ലാ ബേജാറുകളും അള്ളാഹു തീർത്തു തരും എന്ന് മാത്രമല്ല നിന്റെ എല്ലാ ദോഷങ്ങളും ഈ സ്വലാത്തിന്റെ കാരണത്താൽ അള്ളാഹു പൊരുത്തപ്പെട്ടു തരും, അള്ളാഹു മാഫ് ചെയ്തു തരുമെന്ന് ബഹുമാനപ്പെട്ട ഉബൈ ഇബ്നു കഅബ് റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഹദീസ് തന്നെ പഠിപ്പിക്കുന്ന പാഠം എന്താണെന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ പ്രധാനപ്പെട്ട സമയങ്ങളിലും നാം സ്വലാത്ത് ചൊല്ലുന്നവരാണ്. സ്വലാത്ത് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും ദുനിയവും ഉഖ്റവും നമുക്ക് വിജയിച്ചെടുക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കും. നമ്മുടെ എല്ലാ പ്രയാസങ്ങളും എല്ലാ വേജാറുകളും
അള്ളാഹുവിന്റെ റസൂലിന്റെ സ്വലാത്ത് കാരണങ്ങൾ അതൊക്കെയും തീർത്തു തരും എന്നതിലേക്ക് വലിയൊരു മറുപടിയാണ് അള്ളാഹുവിന്റെ റസൂൽ ഹദീസ് എന്ന് നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നാം വളരെ ഗൗരവത്തോടുകൂടെ നാം കാണേണ്ട ഒരു വിഷയമാണ് നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട സമയങ്ങളിൽ സ്വലാത്ത് പതിവാക്കുക, സ്വലാത്ത് ദാനങ്ങളും ചൊല്ലിത്തീർക്കുക എന്നുള്ളൊരു സ്വഭാവം നമുക്ക് എന്നും ഉണ്ടാകണം. തീർച്ചയായും അത്തരത്തിലൊരു സ്വഭാവം, അത്തരത്തിലുള്ള ജീവിതം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ തീർച്ചയായും അബ്ബാബ് സുബഹാനഹു വത്താല നല്ല ബറക്കത്തുള്ളൊരു ജീവിതം തന്ന് നമ്മളെ അനുഗ്രഹിക്കും. അതിൽ യാതൊരു സംശയമില്ല. അള്ളാഹു അത്തരത്തിലുള്ള ഒരു അനുഗ്രഹീതരെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ പെടുത്തുമാറാവട്ടെ എന്ന് മാത്രം പറഞ്ഞു നിർത്തുന്നു. ഇൻഷാല്ലാ പുതിയൊരു വിഷയമായി വീണ്ടും കാണാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു.